ഗുഡ് മോർണിംഗ് എല്ലാവർക്കും വൺ ടു വൺ ചെറുവത്തൂരിന്റെ സുവോളജി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ആദ്യമായിട്ട് നമ്മൾ ഒന്നാമത്തെ ചാപ്റ്റർ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ലിവിംഗ് വേൾഡ് ആണ്. അപ്പൊ നമ്മുടെ ഒന്നാമത്തെ ചാപ്റ്ററാണത് ലിവിംഗ് വേൾഡ്. അപ്പൊ നമുക്കറിയാം എന്താണ് ലിവിംഗ്. ജീവനുള്ളവയുടെ ലോകത്തെ കുറിച്ചാണ് നമ്മൾ ഈ ക്ലാസ്സിന്റെ ഈ ഒരു സെക്ഷനിൽ നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പൊ എന്താണ് ലിവിംഗ്? അതായത് നമ്മൾ ലിവിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ ജീവനുള്ള ധാരാളം ജീവികളെ അതുപോലെ എന്താണ് പ്ലാന്റ്സ് അതുപോലെ ആനിമൽസിനെ ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, അറിയാലോ. അത് മാത്രമല്ല ഇങ്ങനെയുള്ള എല്ലാ ജീവികളും തമ്മിൽ എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും ധാരാളം വ്യത്യാസങ്ങളുണ്ട് അല്ലേ. അപ്പൊ എല്ലാ ജീവജാലങ്ങളും തമ്മിൽ എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും ധാരാളം ഡിഫറൻസുകൾ ഉണ്ട്. എന്നിരുന്നാലും ഈ ജീവികൾ തമ്മിൽ ചില സാദൃശ്യങ്ങളുണ്ട് അല്ലെ, ചില സിമിലാരിറ്റീസ് ഉണ്ട്. അപ്പൊ അത്തരം സിമിലാരിറ്റീസ് അവയെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നമ്മള് ധാരാളം ജീവികൾ നമ്മൾ കാണുന്നുണ്ട് അല്ലെ. അപ്പൊ എല്ലാ ജീവികളും ഒരേപോലെ അല്ല ഉള്ളത്, പക്ഷെ എന്നാലും എന്താണ് ആ ജീവികൾ തമ്മിൽ ചില സാദൃശ്യങ്ങൾ ഉണ്ട്. ഓക്കെ, അപ്പൊ ആ സാദൃശ്യങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രധാനപ്പെട്ട ക്യാരക്ടേഴ്സ് എന്തൊക്കെയാണ് എന്നാണ് നമ്മളിപ്പോ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമ്മൾ ആദ്യമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്ന പ്രധാനപ്പെട്ട ലിവിംഗ് തിങ്സിന്റെ ക്യാരക്ടർ ആണ് എന്താ ഗ്രോയിങ്. ഓൾ ലിവിംഗ് ഓർഗാനിസംസ് ഗ്രോ. ഇപ്പൊ എല്ലാ ജീവജാലങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്? അവിടെ എല്ലായ്പ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്? വളർന്നുകൊണ്ടേയിരിക്കുന്നു. നമുക്കറിയാം പ്ലാന്റ്സ് ആയാലും ശരി ആനിമൽസ് ആയാലും ശരി എന്ത് ചെയ്യുന്നുണ്ട്? അവര് വളരുന്നു. ഇപ്പൊ നമ്മുടെയൊക്കെ കേസിലാണെങ്കിൽ ആനിമൽസിന്റെ കേസിലാണെങ്കിൽ ആ വളർച്ച എന്ത് ചെയ്യുന്നു? ഏകദേശം അതിനൊരു പരിധിയുണ്ടോ? കുറച്ചു കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യില്ല, പിന്നെ അങ്ങോട്ട് വളരില്ല. നേരെ മറിച്ച് നമ്മൾ പ്ലാന്റ്സിലേക്ക് വരുന്ന സമയത്ത് എന്താണ്, അവർ ജീവിതകാലം മുഴുവൻ അവരെന്ത് ചെയ്യുന്നുണ്ട്? വളരുന്നു. അപ്പൊ ഏത് രീതിയിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാലും ഗ്രോയിങ് ഓൾ ഓർഗാനിസംസ്, ഓൾ ലിവിംഗ് ഓർഗാനിസംസ്, ഓൾ ലിവിംഗ് തിങ്സ് ദേ ഗ്രോ. ഇപ്പൊ ഗ്രോയിങ് എന്നുള്ളത് എന്താണ്? ഒരു പ്രധാനപ്പെട്ട സവിശേഷതയാണ്. അപ്പൊ എല്ലാ ലിവിംഗ് തിങ്സും എന്ത് ചെയ്യുന്നുണ്ട്? ഗ്രോ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇനി നോൺ ലിവിംഗ് തിങ്സ്. എന്തെങ്കിലും നോൺ ലിവിംഗ് തിങ്സ് ഗ്രോ ചെയ്യുന്നുണ്ടോ? ഫോർ എക്സാമ്പിൾ നമുക്ക് ഒരു മൗണ്ടൈന്റെ കേസ് എടുക്കാം. നമുക്ക് ഒരു വലിയൊരു മല, ആ മല ഗ്രോ ചെയ്യുന്നുണ്ടോ? നമുക്ക് നല്ല രീതിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എന്ത് ചെയ്യുന്നുണ്ട്, അവയും വളരുന്നുണ്ട്. അതായത് മലയുടെ മുകളിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, കുറെ ഡെപ്പോസിറ്റും കാര്യങ്ങളൊക്കെ, കുറെ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ, നമ്മൾ ഈ മണലും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഡെപ്പോസിറ്റ് ചെയ്തിട്ട് ആ മൗണ്ടൈനും എന്ത് ചെയ്യുന്നുണ്ട്, സൈസ് കൂടുന്നുണ്ട്. സൈസ് കൂടുകയാണെങ്കിൽ എന്താണ്, വളരുകയാണെന്ന് നമ്മൾ പറയും, മനസ്സിലായോ? അപ്പൊ ആ ഒരു കേസിൽ പറയുകയാണ് എന്ത് ചെയ്യുന്നുണ്ട്, മൗണ്ടൈൻ എന്ത് ചെയ്യുന്നു, വളരുന്നു. പക്ഷെ ജീവജാലങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, വളരുന്നുണ്ട്. പക്ഷേ ഈ നോൺ ലിവിംഗ് തിങ്സിന്റെ ഗ്രോയിങ്, അതുപോലെ ലിവിംഗ് തിങ്സിന്റെ ഗ്രോയിങ്, ഇത് രണ്ടും തമ്മിൽ ദർ ഇസ് എ വെരി ഇമ്പോർട്ടന്റ് ഡിഫറൻസ്. ആ ഡിഫറൻസ് ആണ് എന്ത്? ഇൻ ലിവിംഗ് തിങ്സ് ദ ഗ്രോത്ത് ഇറ്റ് ഈസ് ഫ്രം ഇൻസൈഡ്. In living things, the growth is from inside. But in the case of non-living things, the growth is from outside. So, if you have a case of mountain, the mountain is Mughal, and the deposit is going to be added to the mountain. But in the living things, the case of this growth is from the from inside. In case of non-living things, the growth is from outside. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ ലിവിംഗ് തിങ്സിന്റെ ഒരു പ്രധാനപ്പെട്ട ക്യാരക്ടർ ആണെങ്കിൽ ടു ഗ്രോ, അതായത് ഓൾ ലിവിംഗ് ഓർഗാനിസംസ് ദേ ഗ്രോ. അപ്പൊ നമ്മൾ അടുത്ത രണ്ടാമത്തെ ക്യാരക്ടറിലേക്കാണ് നമ്മൾ പോകുന്നത്,
രണ്ടാമത്തെ ക്യാരക്ടറാണ് എന്തോ റീപ്രൊഡക്ഷൻ. എല്ലാ ജീവജാലങ്ങളും ഓൾ ഓർഗാനിസംസ് എന്ത് ചെയ്യുന്നുണ്ട്? ദേ റീപ്രൊഡ്യൂസ്. എന്താണ് ഈ റീപ്രൊഡക്ഷൻ? നത്തിങ് ബട്ട് ദി എബിലിറ്റി ഓഫ് ദി ലിവിംഗ് ഓർഗാനിസംസ് ടു പ്രൊഡ്യൂസ് ഇറ്റ്സ് ഓൺ യങ് വൺസ്. അതാണ് എന്ത്? റീപ്രൊഡക്ഷൻ. അപ്പൊ എല്ലാ ജീവജാലങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്? റീപ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. സോ ഇറ്റ് ഈസ് എ വെരി ഇമ്പോർട്ടന്റ് ക്യാരക്ടർ ഓഫ് വാൾ ലിവിംഗ് ക്യാരക്ടർ ഓഫ് ലിവിംഗ്. നമ്മൾ ആദ്യം ഗ്രോത്ത് നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പൊ ഗ്രോത്ത് പോലെ തന്നെ റീപ്രൊഡക്ഷനും എന്താണ്? ഇറ്റ്സ് ഓൾസോ എ വെരി ഇമ്പോർട്ടന്റ് ക്യാരക്ടർ ഓഫ് ലിവിംഗ്. പക്ഷെ നമ്മളിവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഇനിയിപ്പോ എല്ലാ ജീവജാലങ്ങൾക്കും റീപ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുമോ? ഇപ്പൊ റീപ്രൊഡക്ഷൻ തന്നെ പ്രധാനമായിട്ട് രണ്ട് തരത്തിലുള്ള റീപ്രൊഡക്ഷൻ ആണുള്ളത് അല്ലെ. നിങ്ങൾ ചെറിയ ക്ലാസ്സിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും അസെക്ഷ്വൽ റീപ്രൊഡക്ഷൻ ആൻഡ് സെക്ഷ്വൽ റീപ്രൊഡക്ഷൻ. അപ്പൊ ഇങ്ങനെയുള്ള സെക്ഷ്വൽ ആൻഡ് അസെക്ഷ്വൽ ഇങ്ങനെ രണ്ട് തരത്തിലുള്ള റീപ്രൊഡക്ഷൻ ഉണ്ട്. അപ്പൊ അത് മാത്രമല്ല, ഈ ഏത് മെത്തേഡ് ഉപയോഗിച്ച് കഴിഞ്ഞാലും എന്ത് ചെയ്യുന്നുണ്ട്? എല്ലാ ജീവജാലങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്? ദേ റീപ്രൊഡ്യൂസ് എന്നുള്ളത് എന്താണ്? ഇറ്റ്സ് എ വെരി ഇമ്പോർട്ടന്റ് ക്യാരക്ടർ ഓഫ്. പക്ഷെ എന്നാലും എല്ലാ ജീവജാലങ്ങൾക്കും റീപ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടോ? ഇപ്പൊ സ്റ്റെറൈലായിട്ടുള്ള ഇപ്പൊ പ്രത്യുത്പാദന ശേഷി ഇല്ലാത്ത ആൾക്കാർക്ക് റീപ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുമോ? ഇപ്പൊ നമ്മളിപ്പം ഹ്യൂമൻ ബീങ്സിന്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ എല്ലാ പിന്നെ കപ്പിൾസിനും കുട്ടികൾ ഉണ്ടാവുന്നുണ്ട് ഇല്ലല്ലോ. അപ്പൊ ചില ആൾക്കാർക്ക് എന്തുണ്ടാവും? എന്തെങ്കിലും പ്രോബ്ലം, റിപ്രൊഡക്റ്റീവിലി എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അവർക്ക് എന്തുണ്ടാവുന്നില്ല? കുട്ടികൾ ഉണ്ടാവുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള കേസുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് പറയാം? റീപ്രൊഡക്ഷൻ എല്ലാവരിലും നടക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് തന്നെ റീപ്രൊഡക്ഷൻ എന്നുള്ളത് എന്താണ്? ഇറ്റ്സ് എ ക്യാരക്ടർ, ബട്ട് ഇറ്റ്സ് നോട്ട് എ ഡിഫൈനിങ് ക്യാരക്ടർ. നമ്മൾ ഗ്രോത്തിന്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഇറ്റ്സ് നോട്ട് എ ഡിഫൈനിങ് ക്യാരക്ടർ ഓഫ് ലിവിംഗ് തിങ്സ്. അതായത് ചില ജീവികൾ എന്ത് ചെയ്യുന്നില്ല? റീപ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. ഒരു ഡിഫൈനിങ് ക്യാരക്ടർ ആവണമെങ്കിൽ എന്ത് ചെയ്യണം? എല്ലാ ജീവജാലങ്ങളും ആ ക്യാരക്ടർ ഷോ ചെയ്യണം. ഓക്കെ, പിന്നെ നമ്മൾ മൂന്നാമത്തെ ക്യാരക്ടറാണ് നമ്മൾ പറയുന്നത്. അപ്പൊ നമ്മൾ ആദ്യം എന്തൊക്കെ പറഞ്ഞു? ഗ്രോത്ത്, ദെൻ റീപ്രൊഡക്ഷൻ. ഓൾ ഓർഗാനിസംസ്, ഓൾ ലിവിംഗ് തിങ്സ് ഗ്രോ ആൻഡ് ഷോ റീപ്രൊഡക്ഷൻ. പിന്നെ നമ്മൾ മൂന്നാമത്തെ ക്യാരക്ടറാണ്, മൂന്നാമത്തെ ക്യാരക്ടറാണ് മെറ്റാബോളിസം. എന്താണ് മെറ്റാബോളിസം? നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന എല്ലാ ബയോ കെമിക്കൽ റിയാക്ഷൻസ് ഉണ്ടാവുമല്ലോ. നമ്മുടെ ബോഡിയിൽ നടക്കുന്ന എല്ലാ ബയോ കെമിക്കൽ റിയാക്ഷൻസ് ഇതെല്ലാം കൂടെ ഒന്നിച്ചടങ്ങിയ രൂപത്തിൽ വരുന്ന പേരാണത് മെറ്റാബോളിസം. നമ്മുടെ ബോഡിയിലെ എല്ലാ ബയോ കെമിക്കൽ റിയാക്ഷനെയും കൂടി ഒന്നിച്ച് പറയുന്ന പേരാണത് മെറ്റാബോളിസം. എന്താണ് ഈ ബയോകെമിക്കൽ റിയാക്ഷൻ? ധാരാളം റിയാക്ഷൻസ് നമ്മുടെ ബോഡിയിലുണ്ട്. നമുക്കറിയാം, നമുക്ക് ഡിഫറെന്റ് ഓർഗൻ സിസ്റ്റംസ് ഉണ്ട് അല്ലെ. അതിൽ ഒരു പ്രധാനപ്പെട്ട സിസ്റ്റം ആണ് എന്ത്? ഡൈജസ്റ്റീവ് സിസ്റ്റം. ഇവിടെ നമുക്കറിയാം എന്താണ്, നമ്മുടെ മൗത്തില് എന്തുണ്ട്? ടങ്ങുണ്ട്. അതുപോലെ അവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഗ്ലാൻഡ് ഉണ്ട് നമുക്ക് അല്ലെ, അതായത് സലൈവറി ഗ്ലാൻഡ്. ഈ ഗ്ലാൻഡ് ഉണ്ടാക്കുന്ന പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു എൻസൈം ആണ് എന്ത്? സലൈവറി അമിലേസ്. ഓക്കെ, അപ്പൊ ഈ സലൈവറി അമിലേസ് എന്ന് പറയുന്ന ഒരു എൻസൈം ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ കഴിക്കുന്ന കോംപ്ലക്സ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് നമ്മൾ എന്താക്കി മാറ്റുന്നു? കുറച്ചും കൂടി സിമ്പിളർ ആയിട്ടുള്ള മോണോസാക്കറൈഡ്സ് ആക്കി മാറ്റുന്നു. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള ഇത് ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞതാണ്. അപ്പോ ഇതേപോലുള്ള ധാരാളം കെമിക്കൽ റിയാക്ഷൻസ് നമ്മുടെ ബോഡിയിൽ നടക്കുന്നു. അപ്പൊ അങ്ങനെയുള്ള എല്ലാ കെമിക്കൽ റിയാക്ഷൻസും കൂടി ചേർന്നിട്ട് പറയുന്ന പേരാണെന്ത്? മെറ്റാബോളിസം. ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള ഈ മെറ്റാബോളിസം നടക്കുന്നത് നമ്മൾ എവിടെയാണ്? ഓരോ സെല്ലുകളിൽ വെച്ചിട്ട് നടക്കുന്നത്. സോ സെല്ലുലാർ ഓർഗനൈസേഷൻ, സെല്ലുലാർ ഓർഗനൈസേഷൻ ഇസ് എ ലിവിംഗ് ക്യാരക്ടർ. ഇറ്റ്സ് എ ഡിഫൈനിങ് ക്യാരക്ടർ ഓഫ് വാട്ട് ലിവിംഗ്. അതായത്
ഇവിടെ സെല്ലുലാർ ഓർഗനൈസേഷൻ എന്നുള്ളത് വേറെ ഒരു നോൺ ലിവിംഗ് തിങ്സ് ഇത് കാണിക്കുന്നില്ല അത് മാത്രമല്ല ബാക്കി എല്ലാ ലിവിംഗ് തിങ്സും എന്ത് കാണിക്കുന്നുണ്ട് സെല്ലുലാർ ഓർഗനൈസേഷൻ കാണിക്കുന്നു അത് മാത്രമല്ല അതിൽ എന്ത് നടക്കുന്നുണ്ട് ഈ ബയോകെമിക്കൽ റിയാക്ഷൻ ഓക്കേ അപ്പോൾ ബയോകെമിക്കൽ റിയാക്ഷൻസ് എവിടെ നടക്കുന്നുണ്ട് ലിവിംഗ് തിങ്സിൽ നടക്കുന്നുണ്ട് എല്ലാ ലിവിംഗ് തിങ്സിലും നടക്കുന്നുണ്ട് സോ ബയോകെമിക്കൽ റിയാക്ഷൻ അല്ലെങ്കിൽ എന്താണ് മെറ്റാബോളിസം അതായത് സെല്ലുലാർ ഓർഗനൈസേഷൻ ഓഫ് ദി ബോഡി ഇസ് എ ഡിഫൈനിങ് ക്യാരക്ടർ ഓഫ് ദി ലിവിംഗ് തിങ്സ് ഇനി നമ്മൾ പോകുന്നത് നാലാമത്തെ ക്യാരക്ടർ ആണ് അപ്പൊ നമ്മൾ ഇതുവരെ നമ്മൾ മൂന്ന് ക്യാരക്ടർ പഠിച്ചു എന്താണ് ഓൾ ലിവിംഗ് ഓർഗാനിസംസ് ദേ ഗ്രോ ഇത് ഫസ്റ്റ് ക്യാരക്ടർ രണ്ടാമത്തെ ആണെന്ത് റിപ്രൊഡക്ഷൻ മൂന്നാമത്തെ നമ്മൾ പറഞ്ഞ എന്താണ് മെറ്റാബോളിസം അതുപോലെ നാലാമത്തെ ഒരു ക്യാരക്ടർ ആണെങ്കിൽ കോൺസിയസ്നെസ് എന്ന് പറഞ്ഞാണ് ബോധം അല്ലെ അതായത് നമ്മുടെ സറൗണ്ടിങ്സ് ആയിട്ടുള്ള നമ്മുടെ എൻവയോൺമെന്റ് നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുമായിട്ട് നമുക്ക് എന്തുണ്ട് ഒരു ബോധമുണ്ട് ഒരു കോൺസിയസ്നെസ് ഉണ്ട് പിന്നെ ഫോർ എക്സാമ്പിൾ ഇപ്പൊ നമ്മൾ എന്താണ് നമ്മളൊരു കാക്കേനെ നമ്മൾ കണ്ടുകഴിഞ്ഞിരിക്കും അപ്പൊ കാക്കേന്റെ അടുത്ത് നമ്മൾ പോയി അടുത്ത് അടുത്ത് പോകുന്ന സമയം നമ്മൾ എന്ത് ചെയ്യുന്നു പെട്ടെന്ന് നമ്മളൊന്ന് കല്ലെടുക്കുമ്പോൾ തന്നെ എന്ത് ചെയ്യുന്നു കാക്കയങ്ങ് പറന്നു പോകും എന്തുകൊണ്ടത് പറന്നു പോകുന്നത് അതായത് ആ കാക്കയ്ക്ക് എന്തുണ്ട് അതിന് തൊട്ട് അടുത്തുള്ള എൻവയോൺമെന്റുമായിട്ട് അതിനൊരു കോൺസിയസ്നെസ് ഉണ്ട് അതായത് ആ തൊട്ട് ഏതെങ്കിലും ഒരു ജീവിയുടെ തൊട്ടടുത്തുള്ള എൻവയോൺമെന്റിൽ ആ ഒരു ഹാബിറ്റേറ്റിൽ എന്താണോ നടക്കുന്നത് അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ബോധം എല്ലാ ജീവികൾക്കും ഓക്കെ അതാണ് നമ്മൾ എന്ത് പറയുന്നത് consciousness so the property of consciousness is a very important character of what living adu mathramalla ingeneulla ee consciousness evide mathrame undavullo jeevigalil mathrame undavullo adayathu living things il mathrame undullo consciousness ingeneulla property undavunnullo adayathu non living things il endilla consciousness അത് മാത്രമല്ല എല്ലാ ലിവിംഗ് തിങ്സും എന്ത് ചെയ്യുന്നത് ഷോ ചെയ്യുന്നുണ്ട് കോൺസിയസ്നെസ് എന്ന് പറയുന്ന പ്രോപ്പർട്ടി ഷോ ചെയ്യുന്നു സോ ഇറ്റ്സ് എ ഡിഫൈനിങ് ക്യാരക്ടർ ഓഫ് വൺ ലിവിംഗ് തിങ്സ് അപ്പൊ നമ്മൾ ഇന്ന് കുറച്ചു കൂടെ നമ്മൾ ഇതൊക്കെ പഠിച്ചു പ്രധാനപ്പെട്ട നാല് ക്യാരക്ടേഴ്സ് പഠിച്ചു അല്ലെ ലിവിംഗ് തിങ്സിന്റെ പ്രധാനപ്പെട്ട നാല് ക്യാരക്ടറാണ് നമ്മൾ പഠിച്ചത് അതിൽ ഒന്നാമത്തെ ആണെന്ത് to grow രണ്ടാമത്തെയാണ് റീപ്രൊഡക്ഷൻ മൂന്നാമത്തെ സെല്ലുലാർ ഓർഗനൈസേഷൻ നാലാമത്തെ ഇത് നാലും എന്താണ് ദിസ് ആർ വെരി ഇമ്പോർട്ടന്റ് ക്യാരക്ടേഴ്സ് ഓഫ് ലിവിംഗ് തിങ്സ് നമ്മൾ പറഞ്ഞു ഇതിൽ സെല്ലുലാർ ഓർഗനൈസേഷൻ ആൻഡ് കോൺസിയസ്നെസ് ഇത് രണ്ടും എന്താണ് ദിസ് ആർ ദി ഡിഫൈനിങ് ക്യാരക്ടർ ഓഫ് ലിവിംഗ് തിങ്സ് നമ്മൾ ആദ്യം പറഞ്ഞ രണ്ട് ക്യാരക്ടർ എന്താണ് ടു ഗ്രോ ആൻഡ് റീപ്രൊഡക്ഷൻ ഇത് രണ്ടും എന്താണ് ഓൾസോ ഇമ്പോർട്ടന്റ് ക്യാരക്ടർ ആണ് പക്ഷെ എന്തല്ലാതെ ഡിഫൈനിങ് ക്യാരക്ടർ അല്ല എന്തുകൊണ്ടാണ് ഡിഫൈനിങ് അല്ലാത്തത് എന്നുള്ളതായിരുന്നു നമ്മൾ ആദ്യമേ പറഞ്ഞു ഓക്കെ അപ്പൊ ഇത്രയും നാല് ക്യാരക്ടർ സോ ദീസ് ആർ ദി ഇമ്പോർട്ടന്റ് ക്യാരക്ടേഴ്സ് ഓഫ് ലിവിംഗ് തിങ്സ് ഓൾ ലിവിംഗ് തിങ്സ് ദേ ഗ്രോ നെക്സ്റ്റ് വൺ ദാറ്റ് ഇസ് റീപ്രൊഡക്ഷൻ ഓൾ ലിവിംഗ് തിങ്സ് ദേ അണ്ടർഗോ റീപ്രൊഡക്ഷൻ ആൻഡ് സെല്ലുലാർ organization and the ability of what consciousness these are the four important characters of living things appo nammal inna ee oru cheriya session la nammal padicha endanu living things inde pradhanapetta naalu character ne kurichana padichu appo nammal adutha class la nammal diversity kurichittana padikkan irukkunnu bio diversity okay appo nammal inna class wind up cheyyanu